കോമ്പറ്റേറ്റീവ് എക്സാം ആണെങ്കിലും ശരി, എത്രയും വേഗത്തിൽ ഒരു ഉത്തരം നൽകുക എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും എളുപ്പം. ഇപ്പോൾ മാത്സാണ് നമ്മൾ ഇന്ന് എടുത്തിരിക്കുന്ന ടോപ്പിക്. അപ്പോൾ മാത്സിൽ കുറേ സീരീസ് ഓഫ് ടോപ്പിക്സ് വരുന്നുണ്ട്. അതിലൊരു ടോപ്പിക് നമ്മൾ എടുക്കും. മാത്സിൽ നമ്മളൊരു എല്ലാവർക്കും അറിയാം, അഡീഷൻ, മൾട്ടിപ്ലിക്കേഷൻ, ഡിവിഷൻ, സബ്ട്രാക്ഷൻ തുടങ്ങി ഹരിക്കുക, ഗുണിക്കുക, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ അത് എത്ര എളുപ്പത്തിൽ ഒരു ചോദ്യത്തിനുള്ള ഉത്തരം, അതായത് നമ്മൾ എങ്ങനെ ഒരു 2 സെക്കൻഡ്, ഒരു 3 സെക്കൻഡ് കൊണ്ട് നമ്മൾ ചെയ്തു തീർക്കുന്നു എന്നുള്ളതാണ് കോമ്പറ്റേറ്റീവ് എക്സാം വരുമ്പോൾ അതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇന്ന് നമ്മൾ എടുത്തിരിക്കുന്ന ടോപ്പിക്ക് സ്ക്വയർ ഓഫ് എ നമ്പർ. ഒരു നമ്പറിൻ്റെ സ്ക്വയർ എങ്ങനെ കണ്ടുപിടിക്കാമെന്നാണ് ഇന്നത്തെ ടോപ്പിക്, എളുപ്പത്തിൽ. അപ്പോൾ നമുക്കെല്ലാം നിർബന്ധമായി കോമ്പറ്റേറ്റീവ് എക്സാമിന് പോകുന്നവർ നിർബന്ധമായി പഠിച്ചിരിക്കുന്ന സ്ക്വയർ. നമ്മൾ 1 മുതൽ 10 വരെയുള്ള നമ്പറുകളുടെ സ്ക്വയർ നമ്മൾ എന്തായാലും പഠിച്ചിരിക്കണം, നിർബന്ധമായി പഠിച്ചിരിക്കണം. കാരണം അത് കണ്ടുപിടിക്കാൻ നമുക്കൊരു എളുപ്പ വഴിയില്ല. അത് മൾട്ടിപ്ലിക്കേഷൻ തന്നെയാണ്, നമ്മളത് പഠിച്ചിരിക്കണം. ഇനി 10 തൊട്ട് 20 വരെയുള്ള നമ്പറുകളുടെ സ്ക്വയർ എങ്ങനെ എളുപ്പത്തിൽ കണ്ടുപിടിക്കാം എന്നാണ് ഇനി നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അതിനായിട്ട് ഇപ്പോൾ 10 മുതൽ 20 വരെയുള്ള നമ്പറുകളുടെ ബേസ് എത്രയാണ്? 10. ഓക്കെ, ബേസ് എത്രയാണ്? 10. ശരി, 11 എടുക്കാം. ഇന്ന് നമ്മൾ സ്ക്വയർ കണ്ടുപിടിക്കുന്നത് 11. 1ൻ്റെ സ്ക്വയർ എത്രയാണ്? 1 അല്ലേ? അപ്പോൾ ഇതിൽ 11 ഉണ്ട്. 11ൻ്റെ സെക്കൻഡ് ഡിജിറ്റ്, യൂണിറ്റ് ആയിട്ടുള്ള ഡിജിറ്റ് എടുക്കുക. ഇപ്പോൾ 1ൻ്റെ സ്ക്വയർ 1. അപ്പോൾ നമ്മൾ 1 താഴത്തേക്ക് ഇറക്കി വെക്കുന്നു, 1. ഇനി 11ൻ്റെ കൂടെ നമ്മൾ ആ യൂണിറ്റ് ഡിജിറ്റ് കൂട്ടുന്നു, 12. ഈ 12ഉം നമുക്ക് താഴെ കിട്ടിയ 1 കൂടി കൂട്ടിച്ചേർക്കുമ്പോൾ നമുക്ക് എത്രയായി? 121. ഓക്കെ, 121 ഇനി ഉദാഹരണത്തിന് 13 എടുക്കാം. 13 അല്ലേ? 13 എടുക്കുമ്പോൾ 13ൻ്റെ സ്ക്വയർ എങ്ങനെ എളുപ്പത്തിൽ കണ്ടുപിടിക്കാം? മൾട്ടിപ്ലിക്കേഷൻ നമ്മളൊന്നും ചെയ്യുന്നില്ല. 13ന് 3ൻ്റെ സ്ക്വയർ എത്രയാണ്? 9 എഴുതി. പിന്നെ 13ൻ്റെ കൂടെ നമ്മൾ യൂണിറ്റ് ഡിജിറ്റ് 3 ആഡ് ചെയ്യുന്നു. അപ്പോൾ എത്രയായി? 16. 16ഉം 9ഉം കമ്പൈൻ ചെയ്യുമ്പോൾ നമുക്ക് എത്രയായി? 169. ഇനി അടുത്ത ഉദാഹരണം നമ്മൾ നോക്കുന്നത് 17 ആണ്. 17 7ൻ്റെ സ്ക്വയർ എത്രയാണ്? 49. ശരി, 9 നമ്മൾ ആഡ് ചെയ്യുന്നു, 4 ക്യാരി ഓവർ. ഈ 17ൻ്റെ കൂടെ നമ്മൾ സാധാരണ യൂണിറ്റ് ഡിജിറ്റ് ആഡ് ചെയ്യും. എന്താണോ നമ്പർ സ്ക്വയർ കാണേണ്ടത് ആ നമ്പറിൻ്റെ യൂണിറ്റ് ഡിജിറ്റ് ആഡ്. അപ്പോൾ 17 + 7 എത്രയാണ്? 24 അല്ലേ? 24 + 4 ക്യാരി ഓവർ 4, 289. 289 അല്ലേ ഉത്തരം? ഓക്കെ. ഇനി അടുത്തത് 21 മുതൽ 30 വരെയുള്ള നമ്പറുകളുടെ സ്ക്വയർ എങ്ങനെ നമ്മൾ കണ്ടുപിടിക്കാം എന്നുള്ളതാണ് ഇനി നമ്മൾ നോക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ബേസ് എത്രയാണ്? 20 ആണ്. ഓക്കെ, ഇതിൻ്റെ ബേസ് 20 ആണ്. അപ്പോൾ 21 എടുക്കും. 1ൻ്റെ സ്ക്വയർ എത്ര? 1 എഴുതി. അപ്പോൾ 21 ഉണ്ട്. 21ൻ്റെ കൂടെ നമ്മൾ എന്താ ആഡ് ചെയ്യണം? ബേസ്. അപ്പോൾ 22 ആയി. 22ൻ്റെ ഡബിൾ, കാരണം 20 ആണ് ബേസ്, 10 അല്ല 20. അപ്പോൾ അതിൻ്റെ ഡബിൾ കാണും. അപ്പോൾ എത്രയായി പറയൂ? 22, 44, 441 അല്ലേ അതിൻ്റെ സ്ക്വയർ? അതുപോലെ 25 എടുക്കും. 25 5ൻ്റെ സ്ക്വയർ എത്രയാണ്? 25. അപ്പോൾ 25 നമ്മൾ ആഡ് ചെയ്യുന്നു. 25ൻ്റെ 5 2 ക്യാരി ഓവറാണ്. അപ്പോൾ 25ൻ്റെ കൂടെ 5 ആഡ് ചെയ്യുന്നു. എത്രയാണ്? 30 + 2. മനസ്സിലാക്കാൻ തോന്നുന്നു അല്ലേ? 30. 30ൻ്റെ ഇരട്ടി എത്രയാണ്? 60 + 2 625. ഇനി അടുത്തത് നമ്മൾ നോക്കാൻ പോകുന്നത്, അടുത്തൊരു എളുപ്പമുള്ളത് എടുക്കാം. 28 എടുക്കാം. 8ൻ്റെ സ്ക്വയർ എത്രയാണ്? 64. അപ്പോൾ 4 ആഡ് ചെയ്യുന്നു, 6 ബാക്കി. അപ്പോൾ 28, അതിൻ്റെ കൂടെ 8 ചേർക്കണം. 28 8 എത്രയാണ്? 36. ഓക്കെ, 36ൻ്റെ ഇരട്ടി കാണുക. 36ന് എത്ര? 72. 72ഉം നമ്മൾ നേരത്തെ കണ്ട 6 ഉണ്ട്, 78. ഇപ്പോൾ 784 എത്രയുടെ സ്ക്വയർ? 28ൻ്റെ സ്ക്വയർ. ഇനി നമ്മൾ അടുത്ത്